ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കാരമലൈസ്ഡ് പപ്പടം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് 5 പപ്പടം ഇതുപോലെ കൈകൊണ്ടൊന്ന് പിച്ചിട്ടെടുക്കുക. ഇതിനി നമുക്ക് ഒരു പാന് വെച്ച് ഒട്ടും എണ്ണ ഇല്ലാതെ ഒന്ന് വറുത്തെടുക്കുക. നല്ല ക്രിസ്പി ആവുന്ന സമയത്ത് നമുക്ക് പാനിൽ നിന്ന് മാറ്റിയിട്ട് അതേ പാനിലേക്ക് 3 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നന്നായിട്ടൊന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് നല്ല ബ്രൗൺ നിറമാവുന്ന സമയത്ത് നമുക്കതിലേക്ക് കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ഒരു സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുക. ഒരു നിർബന്ധവും ഇല്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പപ്പടം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കറുത്ത എള്ളുണ്ടെങ്കിൽ ഒരു സ്പൂണ് കറുത്ത എള്ളും കൂടി ഇട്ടാൽ നമ്മളെ പപ്പടം സ്നാക്ക് ഇവിടെ റെഡിയായി. പെട്ടെന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. നല്ല ക്രിസ്പിയാണ്. തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക്